ഇഷ്ടം പോലെ മത്തം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് അത് മത്തം വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ മധുരമുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലത്തെ പഴുത്ത മത്തനായിരിക്കും നല്ലത്. കുരുവും മാറ്റി ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി ഇതുപോലെ മുറിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത്, ആദ്യം നമ്മൾ ചെയ്യുന്നത്, ഇതിലേക്ക് കുറച്ച് അരി വേണം. ഒരു കൈപ്പിടി അരി എടുക്കുക. ഞാനിവിടെ കഞ്ഞി വെക്കുന്ന അരിയാണ് എടുത്തത്. അത് നല്ലോണം കഴുകി ഇട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ആദ്യം വേവിച്ചെടുക്കണം. കഞ്ഞി വെക്കുന്ന അരിയില്ലെങ്കിൽ നമ്മുടെ പച്ചരി എടുത്താൽ മതി. പച്ചരി ഒരു കൈ എടുത്താൽ മതി. അത് നല്ലോണം ആദ്യം അരി ഒന്ന് വേവിച്ചെടുക്കുക. കഞ്ഞി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മത്തൻ്റെ പീസും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം ഈ ഒരു മത്ത പെട്ടെന്ന് വേവും. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്താൽ മതി. എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മത്തന് പെട്ടെന്ന് വെന്ത് കിട്ടുട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ നമ്മുടെ മത്തന് നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ മധുരത്തിനുള്ള ശർക്കര രണ്ട് പീസാണ് ചേർത്തത്. നമ്മുടെ മത്തൻ്റെ ഈ ഒരു മധുരവും ഈ ഒരു ശർക്കരയും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അരമുറി തേങ്ങ ചിരവിയതാണ്. അങ്ങനെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ. ഇതിലേക്ക് കുറച്ച് ജീരകം രണ്ട് ഏലക്കായും കൂടി കുത്തി ഇതിലേക്ക് ഈ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം തിളച്ചാൽ ഈ ഒരു കുമ്പളം റെഡിയായി. ഇനി ഒന്നും ചെയ്യാനില്ല. നമ്മുടെ കുമ്പളം വരകിയത് റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നും കൂടി പായസം പോലെ ഒന്നും കൂടി ലൂസായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഇറക്കി വെക്കാം. ഞാനിത് ടൈറ്റായിട്ടാണ് ഇറക്കി വെക്കുന്നത്. കുറച്ചും കൂടി ടൈറ്റായിട്ട് ഇത് ഇന്ന് വെച്ചിട്ട് നാളെ കഴിക്കുന്നതാണ് എനിക്കൊന്നും കൂടി ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുന്നതാണ് എനിക്കൊന്നും കൂടി ടേസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലോണം ഇഷ്ടമാകും.